ഇതുപോലെ മനോഹരമായ ബ്ലൂമിംഗ് ഫ്ലവർ ഹെയർ ബാൻഡ് എങ്ങനെയാണ് ക്രോഷേ ചെയ്യുന്നത് നമുക്ക് പഠിച്ചാലോ. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 പ്ലൈ കോട്ടൺ യാണും 3 mm ഹുക്കുമാണ്. ആദ്യം തന്നെ ഒരു മാജിക് സർക്കിൾ ഇട്ട് കൊടുക്കുക. മാജിക് സർക്കിൾ ഇട്ടതിന് ശേഷം നമ്മൾ പെറ്റൽ ചെയ്യാൻ പോവാണ്. അതിനായിട്ട് 3 ചെയിൻ സ്റ്റിച്ചസ് ഇടുക. ചെയിൻ സ്റ്റിച്ചസ് ഇട്ട് കഴിഞ്ഞ് ആ സെയിം സ്പേസിലേക്ക് തന്നെ 2 ട്രിപ്പിൾ ക്രോഷേ ചെയ്ത് കൊടുക്കുക. അതായത് മാജിക് സർക്കിളിനകത്തേക്ക് വേണം ഈ ട്രിപ്പിൾ ക്രോഷേ ചെയ്യാനായിട്ട്. ഇതുപോലെ 2 ട്രിപ്പിൾ ക്രോഷേ ചെയ്തെടുക്കുക. രണ്ട് ട്രിപ്പിൾ ക്രോഷേ ചെയ്തതിന് ശേഷം 3 ചെയിൻ സ്റ്റിച്ചസ് ഇട്ട് മാജിക് സർക്കിളിനകത്തേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഒരു പെറ്റൽ ചെയ്തെടുത്തു. ഇതുപോലെ 5 or 6 പെറ്റൽസ് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ 5 പെറ്റൽസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മാജിക് സർക്കിളിൻ്റെ യാൺ വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ബാൻഡിലേക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് ബാക്കി വന്ന യാൺ എടുത്ത് ഇതുപോലെ കെട്ടിട്ട് കൊടുത്താൽ മതി. ഫ്ലവറിൻ്റെ മിഡിലായിട്ട് ബീഡ്സ് നമുക്ക് ഗം വെച്ച് ഒട്ടിച്ചു കൊടുക്കുമോ അല്ലെങ്കിൽ ഇതുപോലത്തെ ലാസ്റ്റിക് കോഡിൽ കോർത്തെടുത്ത് കെട്ടിട്ട് കൊടുക്കാം. ബാലൻസ് വരുന്ന ഞാൻ ബാക്ക് സൈഡിലായിട്ട് കെട്ടിയിട്ട് ഹൈഡ് ചെയ്ത് കൊടുക്കാം. ബിഗിനേഴ്സിനും ചെയ്ത് നോക്കാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ളൊരു ഫ്ലവർ ബാൻഡാണിത്. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ.